ലോക്ക്ഡൗണിൽ സംസ്ഥാനമൊട്ടാകെ വലിയ രീതിയിലാണ് വാറ്റ് ചാരായം വിൽപ്പനയ്ക്ക് എത്തിയിരുന്നത്. മദ്യശാലകൾ അടച്ചു പൂട്ടിയതോടെ ആണ് വ്യാജ വാറ്റ് രൂക്ഷമായത്. ഇതു മുന്നിൽ കണ്ട് സംസ്ഥാനത്തൊട്ടാകെ വ്യാപക റെയ്ഡ് എക്സൈസ് നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയം ഈരാറ്റുപേട്ടയിൽ നടന്ന എക്സൈസ് പരിശോധനയിലാണ് ഒരു പ്രമുഖൻ തന്നെ വ്യാജവാറ്റിന് പിടിയിലായത്. ഈരാറ്റുപേട്ടയിൽ ഈ തവണ നടന്ന ചാരായ വേട്ടയിൽ പിടിയിൽ ആയത് 4 തവണ മിസ്റ്റർ കോട്ടയമായ പൂഞ്ഞാർ പനച്ചിപ്പാറ സ്വദേശി ജിമ്മൻ സുനി എന്നറിയപ്പെടുന്ന സുനിൽ സിയാറാണ്. 48 വയസ്സാണ്. ലോക്ക്ഡൗൺ തുടങ്ങിയപ്പോൾ ഇയാൾ നടത്തി വന്ന ജിംനേഷ്യം അടച്ചു പൂട്ടിയിരുന്നു. അന്നു മുതൽ സ്വന്തമായി ഇയാൾ ചാരായം വാറ്റ് തുടങ്ങിയതായി എക്സൈസ് അംഗം കണ്ടെത്തി. മുട്ടനാടിൻ്റെ കരളും നാടൻ വാറ്റ് ചാരായവുമാണ് മുൻ മിസ്റ്റർ കോട്ടയത്തിൻ്റെ പ്രധാന ഇഷ്ടവിഭവം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈരാറ്റുപേട്ട എക്സൈസ് ഇൻസ്പെക്ടർ വൈശാഖ് പി പിള്ള, എക്സൈസ് ഷാഡോ ടീം അംഗങ്ങൾ എന്നിവരുടെ നിരീക്ഷണത്തിലായിരുന്നു ജിമ്മൻ സുനി. നാട്ടിലാകെ കൈകരുത്തുകൊണ്ട് വിറപ്പിച്ചുകൊണ്ടിരുന്ന സുനി മുൻപ് നിരവധി തവണ എക്സൈസിനെ വെട്ടിച്ചു കടന്നു കളഞ്ഞെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏറെ ദിവസത്തെ പരിശ്രമത്തിന് ഒടുവിൽ എക്സൈസ് അംഗം വീശിയ വലയിൽ അകപ്പെട്ടു. രഹസ്യവിവരം കിട്ടിയിരുന്നെങ്കിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇയാളെ കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് ഈരാറ്റുപേട്ടയിലും പരിസര പ്രദേശങ്ങളിലും ചാരായവാറ്റ് പെരുകുന്ന സാഹചര്യം കണക്കിലെടുത്ത് പ്രദേശത്ത് എക്സൈസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പ്രദേശത്തെ മലയോര മേഖലകളിൽ നിന്ന് ഈ ലോക്ക്ഡൌൺ കാലത്ത് നിരവധി വാറ്റ് ചാരായവുമായി ബന്ധപ്പെട്ട കേസുകൾ കണ്ടെത്തിയിരുന്നു. എന്തായാലും വ്യാജവാറ്റിനെതിരെ കൂടുതൽ നടപടികൾ പ്രദേശത്ത് ഉണ്ടാകുമെന്ന് എക്സൈസ് ഉറപ്പിച്ചു പറയുന്നു. ഇതിനായി പൊതുജനങ്ങൾക്കും എക്സൈസിനെ സഹായിക്കാം.